ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ചോയ്സ് കിച്ചൻ്റെ വിഷു സദ്യ പരമ്പരയിലെ 11ാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ നിങ്ങൾക്ക് വേണ്ടി റെഡിയാക്കുന്നത് ഒരു സദ്യ സ്പെഷ്യൽ എരിശ്ശേരിയാണ്. ഇത് ഏറ്റവും രുചികരമായിട്ട് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഒരു വ്യത്യസ്തമായ രീതിയിലാണ് ഞാനിതിന് താളിച്ച് ചേർക്കുന്നത്. അപ്പോൾ അത് കുറച്ചുകൂടി സ്വാദ് വർദ്ധിപ്പിക്കാൻ സഹായിക്കും. അപ്പോൾ അത് എങ്ങനെയാണെന്ന് നോക്കാം. മാത്രമല്ല, എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം. കൂടെ കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യണം. എങ്കിൽ മാത്രമേ ഇനി ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ നോട്ടിഫിക്കേഷനായി നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. ലൈക്ക് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. ഞാനിവിടെ എരിശ്ശേരി തയ്യാറാക്കാനായി കുറച്ച് വൻപയർ നന്നായിട്ട് കുതിർത്ത് ഒരു കുക്കറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മത്തങ്ങ ചെറിയ കഷണങ്ങളാക്കിയത് നന്നായി കഴുകി വൃത്തിയാക്കി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ ഒപ്പം തന്നെ കുറച്ച് ചേനയും കൂടി ചെറിയ കഷ്ണങ്ങളായി കഴുകി വൃത്തിയാക്കിയത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഒരല്പം മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് ഇത് ഒന്ന് മുങ്ങി നിൽക്കുന്ന അളവിൽ വെള്ളം കൂടി ചേർത്തിട്ട് 3 വിസിൽ കേൾക്കുന്നവരെ നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇനി നമുക്ക് എരിശ്ശേരിക്ക് വേണ്ടിയുള്ള അരപ്പ് റെഡിയാക്കാം. ഞാൻ അതിന് വേണ്ടി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരല്പം തേങ്ങ എടുത്തു. അതിലേക്ക് കുറച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ ഒരല്പം ജീരകം കൂടി ഇട്ട് കൊടുക്കാം. ഇതിനാവശ്യമുള്ള കുരുമുളക് പൊടിയും കൂടി ഇടാം. ഇനി ഇതിലേക്ക് ഒരല്പം വെള്ളവും കൂടി ഒഴിച്ചിട്ട് ഒന്ന് അരച്ചെടുക്കുക. ഒരുപാട് അങ്ങ് അരഞ്ഞു പോകരുത്, ഒരു 75% ഒന്ന് അരഞ്ഞാൽ മതിയാകും. ഞാനിവിടെ എരിശ്ശേരിക്ക് വേണ്ടി വേവിച്ചതെല്ലാം ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതെല്ലാം നന്നായിട്ട് വെന്ത് വന്നു. ഇനി ഇതിലേക്ക് വേണ്ട അരപ്പ് ചേർക്കാം. ഞാനിവിടെ നേരത്തെ അരച്ച് മാറ്റി വെച്ച ഈ തേങ്ങയുടെ കൂട്ട് ഈ ഒരു പരുവത്തിനാണ് അരച്ചെടുത്തത്. അത് ഇതിലേക്ക് ചേർക്കാം. ഇനി ഇതൊരു സ്പൂൺ കൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരല്പം ഒന്ന് ചൂടാക്കണം. ഇപ്പോൾ നമ്മുടെ എരിശ്ശേരി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിന് ഒരു അല്പം സ്വാദും മണവും ഒക്കെ കിട്ടാൻ വേണ്ടി ഞാനിതൊരു പ്രത്യേക രീതിയിലൊന്ന് താളിച്ചെടുക്കുന്നുണ്ട്. ഇനി ഇത് താളിച്ചെടുത്തിട്ട് വരാം. താളിക്കാനായി വെച്ച ചട്ടി നന്നായിട്ട് ചൂടായി വന്നു. ഇതിലേക്ക് ഒരല്പം എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ നന്നായിട്ട് ചൂടായി വന്നു. ഇതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുക. അപ്പോൾ കടുകെല്ലാം തന്നെ പൊട്ടിക്കഴിഞ്ഞു. ഇനി ഈ സമയം ഇതിലേക്ക് കുറച്ച് ഉഴുന്ന് ചേർക്കുക. ഇപ്പോൾ ഉഴുന്നൊക്കെ ചുമന്ന് നല്ലൊരു ബ്രൗൺ കളർ വന്നിട്ടുണ്ട്, നല്ല മണവും വരുന്നുണ്ട്. ഈ സമയം ഇതിലേക്ക് കുറച്ച് തേങ്ങ ചേർത്ത് കൊടുക്കാം. അപ്പോൾ തേങ്ങയും നന്നായിട്ട് മൂത്ത് വന്നു, നല്ലൊരു മണം വരുന്നുണ്ട്. ഈ സമയം നമുക്കിതിലേക്ക് കുറച്ച് ഉണക്കമുളക് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ ഒപ്പം തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർക്കാം. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് ഇതും കൂടി ഒന്ന് ഇപ്പോൾ നമ്മുടെ താളിപ്പ് റെഡിയായി. ഇനി ഇത് എരിശ്ശേരിയിലേക്ക് ചേർക്കാം. ഇനി നമുക്ക് താളിച്ചത് എരിശ്ശേരിയിൽ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ വിഷു സദ്യ സ്പെഷ്യൽ എരിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നിങ്ങളെല്ലാവരും മറക്കാതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കണം. ഇനിയും പുതിയ റെസിപ്പിയായിട്ട് വരുന്നവരേക്കും ബൈ ബൈ.